നാച്ചപ്പതി കേരളയിലേക്ക് നിങ്ങൾക്കേവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് കേരളത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയം, വളരെ ഏറെ പുരോഗമനപരമായ ഒരു തീരുമാനം എന്ന് പലരും വിശേഷിപ്പിച്ചിരിക്കുന്ന ഒരു വിഷയം, മറ്റൊന്നുമല്ലത് ആർത്തവ അവധി. പെൺകുട്ടികളിലുണ്ടാവുന്ന ശാരീരിക അസ്വസ്ഥതകൾ, ക്ഷീണം, പ്രയാസം, നടുവേദന, വയറുവേദന, കാലുകഴപ്പ്, ദേഷ്യം, ഇങ്ങനെയൊക്കെയുള്ള നിരവധി പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആ സമയത്ത് അവർക്ക് യാത്ര ചെയ്യാനും ജോലി ചെയ്യാനും ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനും കഴിയില്ല. അതുകൊണ്ട് അവർക്ക് അവധി കൊടുക്കണം എന്നതാണ് വിഷയം. കേൾക്കുമ്പോൾ ഇത് നല്ല ഒരു പുരോഗമനപരമായ കാര്യമായിട്ട് നമുക്ക് തോന്നും. പക്ഷെ ഇത് നമ്മുടെ തലതിരിഞ്ഞ വൈദ്യശാസ്ത്ര പ്രവർത്തനങ്ങളുടെ ഒരു ഫലമാണ് ഇത്തരം ചിന്തകൾ നമ്മളിവിടെ കടന്നു പോകുന്നത്. ഞങ്ങൾക്കറിയാം ഇതിനെക്കുറിച്ച് ചെറുപ്പക്കാരായ സ്ത്രീകളിൽ നിന്ന്, പെൺകുട്ടികളിൽ നിന്ന് ധാരാളം വിമർശനം വരാൻ സാധ്യതയുള്ളതാണ് ഞങ്ങൾ ഈ പറയുന്നത്. കാരണം അവർക്ക് വളരെ ആശ്വാസം കിട്ടുന്ന ഒരു കാര്യത്തിൽ നിന്ന് അതിനെതിരെ പറയുക എന്നത്. നാം മനസ്സിലാക്കേണ്ട ഒരു പ്രശ്നം, ആർത്തവം എന്ന് പറയുന്നത് എന്ത് കാര്യത്തിന് വേണ്ടി ശരീരം നടത്തുന്ന ഒരു കാര്യമാണ്? അത് നാം വളരെ ഭംഗിയായി പ്രകൃതിയെ മനസ്സിലാക്കിയാൽ, വിവിധ ജീവിവർഗങ്ങളെ മനസ്സിലാക്കിയാൽ അത് വളരെ കൃത്യതയോടുകൂടി നമുക്ക് മനസ്സിലാവും. വംശ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ് ഈ ആർത്തവം എന്ന് പറയുന്നത്. കാരണം മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, പ്രകൃതിയിൽ പറയും, ഗർഭപാത്ര ശുദ്ധീകരണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിയാണ് ആർത്തവം എന്ന് പറയും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ആർത്തവം പ്രയാസമുള്ളതായി തീരുന്നത്? വാസ്തവത്തിൽ ഒരു സ്വാഭാവികമായ പ്രക്രിയയായി മാറേണ്ട ആർത്തവം എന്തുകൊണ്ടാണ് അത് പ്രയാസകരമായി, വിഷമകരമായി മാറുന്നത് എന്നതിനെക്കുറിച്ച് വളരെ ഗൗരവമായി ആലോചിക്കേണ്ടതുണ്ട്. ഞങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ ഓരോന്നും, പ്രത്യേകിച്ച് പെൺകുട്ടികൾ, അവരുടെ മാതാപിതാക്കൾ, പ്രത്യേകിച്ചും അമ്മമാർ ശ്രദ്ധയോടുകൂടി കേൾക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ 10-13 വയസ്സുള്ള പെൺകുട്ടികൾ PCOD അതുപോലെ ആർത്തവ തകരാറുകളുമായിട്ട് വരാറുണ്ട്. ധാരാളം പെൺകുട്ടികൾ വിവാഹം കഴിഞ്ഞ് കുട്ടികൾ ഉണ്ടാവാതെ നമ്മുടെ ചികിത്സാലയത്തിലേക്ക് വരാറുണ്ട്. എന്താണ്? ആർത്തവം ക്രമപ്പെടുന്നില്ല, അത് ക്രമക്കേടുകൾ ഉണ്ടാകുന്നു. പല 3, 4, 5, 6 മാസം കൂടുമ്പോൾ ഒരു പ്രാവശ്യമേ വരുന്നുള്ളൂ, വന്നാൽ നിൽക്കാതെ വരുന്നു. അതിവേദന, ചില കുട്ടികളെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, മുടി വലിച്ചു പിഴുന്ന, വേദന കൊണ്ട് അലറി വിളിക്കുന്ന ആളുകളെ പോലും ഞങ്ങൾ ഈ ചൈതന്യയിൽ ചികിത്സയ്ക്കായിട്ട് എടുത്തിട്ടുണ്ട്. അത്ഭുതകരം എന്ന് പറയട്ടെ, ഒറ്റ കേസിൽ പോലും പരാജയപ്പെടേണ്ടി വന്നിട്ടില്ല ആർത്തവക്രമക്കേടുകളുടെ ഇത്രയും കാലത്തെ ചികിത്സയിൽ ഒരു കേസുകൾ പോലും പരാജയപ്പെട്ടിട്ടില്ല എന്ന് ഞങ്ങൾക്ക് അടിവരയിട്ട് പറയാൻ കഴിയും. എന്താണ് ഇതിൻ്റെ കാരണം? എന്താണ് ഈ ക്രമക്കേടുകളുടെ കാരണം? സ്വാഭാവികമായി നടക്കേണ്ട ഒരു കാര്യം, കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. നമുക്കൊരു പനിയുണ്ടെങ്കിൽ ഉടനെ അവധി എടുക്കുകയല്ലോ ചെയ്യുന്നത്. പനി കലശലായാൽ അവധി എടുത്ത് വീട്ടിലിരിക്കും. ചെറിയൊരു ദേഹത്ത് വേദനയുണ്ടെങ്കിൽ നമ്മളുടൻ ജോലിയൊന്നും ചെയ്യാതിരിക്കുകയല്ലോ ചെയ്യുന്നത്. വളരെ പ്രയാസമുണ്ടെങ്കിൽ നമ്മൾ റെസ്റ്റ് എടുക്കും. അതിന് റെസ്റ്റ് ശരീരത്തിന് ആവശ്യമാണ്. വാസ്തവത്തിൽ റെസ്റ്റ് എന്ന് പറയുന്നത് രാത്രിയിലെ ഉറക്കം ധാരാളം മതിയാവും, രാത്രിയിൽ കിട്ടുന്ന റെസ്റ്റ് മതിയാവും. പക്ഷേ രാത്രിയിൽ ഉറക്കം ഇല്ല എന്നതും രാത്രിയിൽ കൂടി പണിയെടുക്കുന്നു എന്നതും പകൽ മുഴുവൻ പോരാഞ്ഞിട്ട് രാത്രി 12 മണി 1 മണി വരെ ലാപ്ടോപ്പിൻ്റെയും സ്ക്രീൻ ടൈം വളരെ വളരെ കൂട്ടുന്നു എന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് കാണണം. അത് ഇതുമായി വളരെ ബന്ധമുണ്ട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വരുന്നത്, നിങ്ങൾക്ക് സ്വാഭാവികമായി മറ്റ് ജീവിവർഗങ്ങൾക്ക് നടക്കുന്നത് പോലെ ഉണ്ടാവേണ്ട ഒന്ന്, അസ്വാഭാവികതയിലേക്ക് വരുന്നതിൻ്റെ കാരണങ്ങൾ നമ്മുടെ ജീവിതശൈലിയിലെ ചില പ്രശ്നങ്ങളാണ്. ആ ജീവിതശൈലിയെ ക്രമപ്പെടുത്തുന്നത് വഴി ഈ ആരോഗ്യ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരമുണ്ടാക്കാനായിട്ട് കഴിയും. ചുരുങ്ങിയതൊരു 45 ദിവസം മുതൽ 60 ദിവസം വരെ കൊണ്ട് ഒട്ടുമിക്ക ആളുകളിലും ഈ പ്രശ്നം പരിഹരിക്കുമെന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ കാരണമെന്ന് വെച്ചാൽ, ഒന്ന്, ജീവിതശൈലിയിലെ തെറ്റായ കാര്യങ്ങളാണ്, തെറ്റായ ജീവിതശൈലിയാണ് ഇതിനൊരു കാരണമായി തീരുന്നത്. 2, അതിൻ്റെ ഫലമായി ഉണ്ടാകുന്നത് എന്താ? ഹോർമോൺ ഇംബാലൻസ്. ശരിയായ തരത്തിലുള്ള ഹോർമോൺ പ്രവർത്തനങ്ങൾ ശരീരത്തിൽ, സ്ത്രീകളുടെ പെൺകുട്ടികളുടെ ശരീരത്തിൽ അവരുടെ വളർച്ചയുടെ ഭാഗ സമയങ്ങളിൽ ഉണ്ടാവേണ്ട ഹോർമോൺ വ്യതിയാനം മൂലം ശരിയായ പ്രവർത്തനങ്ങൾ നടക്കാതെയും അതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. മാത്രമോ? തെറ്റായ ഭക്ഷണരീതി നിരന്തരം തുടരുന്നതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന അമിതവണ്ണം, പൊണ്ണത്തടി. അതുമാത്രമല്ല,
തെറ്റായ ഭക്ഷണ രീതിയും ജീവിത രീതിയും കൊണ്ട് ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ നമുക്ക് ശരീരത്തിന് കിട്ടാതെ വരുന്നു. എച്ച് ബി വളരെ കുറയുന്നു, ഹീമോഗ്ലോബിൻ വളരെ കുറയുന്നതിൻ്റെ മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. അതുപോലെ തന്നെ നമുക്ക് സ്ട്രെസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ജോലികൾ, വളരെ കൂടുതൽ സ്ട്രെസ് നമുക്ക് അനുഭവിക്കേണ്ടി വരിക, അതൊന്നും നമുക്ക് പൂർണ്ണമായി മാറ്റാൻ കഴിയില്ല. അതിനെയൊക്കെ അതിജീവിക്കാനായിട്ട് കഴിയേണ്ടത് മനസ്സിൻ്റെ പവർ കൊണ്ടാണ്. മാനസികമായ കരുത്തില്ലായ്മയും പ്രീ പ്ലാൻഡ് ആയ അല്ലെങ്കിൽ പ്രീ കണ്ടീഷൻഡ് മൈൻഡ്, പലപ്പോഴും പീരീഡ് അടുക്കുന്ന ദിവസത്തെക്കുറിച്ച് ഭയവും ഭീതിയും മനസ്സിൽ നിൽക്കുന്നത് ഇതിനെ, ഈ പ്രശ്നത്തെ അഗ്രിവേറ്റ് ചെയ്യാനായിട്ട് ഇടയാക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് സാധാരണ ഒരു പ്രശ്നമായി കാണുകയും പ്രശ്നത്തിൻ്റെ പരിഹാരത്തിന് പകരം പ്രശ്നമുള്ള ദിവസം നിങ്ങൾ അവധിയെടുത്ത് വീട്ടിലിരുന്നോ എന്ന് പറയുകയല്ല ചെയ്യേണ്ടത്, അത് പ്രശ്നപരിഹാരമാവുകയില്ല. അതുകൊണ്ട് പ്രശ്നപരിഹാരത്തിലേക്കാണ് വരേണ്ടത്. ജീവിതശൈലിയിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങളുടെ അമിതവണ്ണം ഉണ്ടെങ്കിൽ പൊണ്ണത്തടി കുറയ്ക്കുവാൻ വേണ്ടി ഉള്ള ഒരു ശ്രമം നടത്തേണ്ടതുണ്ട്. രണ്ടാമത്, നിങ്ങൾക്ക് ആവശ്യമായ എക്സസൈസ് ഉണ്ടാവണം. സ്ക്രീൻ ടൈം കൂടുതൽ വരുന്ന മിക്ക ആളുകൾക്കും യാതൊരു തരത്തിലും എക്സസൈസ് ഇല്ല. തിരിഞ്ഞു കിടക്കാനോ മറിഞ്ഞു കിടക്കാനോ നടക്കാനോ ഒന്നും കഴിയില്ല. പണ്ട് കാലത്ത് പണിശാലകളിൽ പണിയെടുക്കുന്ന ആളുകൾ, നമ്മുടെ കർഷക തൊഴിലാളികൾ വളരെ നിസ്സാരമായി പരിഹരിച്ചിരുന്നൊരു പ്രശ്നം, ഒരു പ്രയാസം അനുഭവിച്ചിട്ടില്ലാത്തൊരു പ്രശ്നം. ചിലർ പറയും അന്നത്തെ ഇല്ലായ്മ കൊണ്ട് ആളുകൾക്ക് അങ്ങനെ തോന്നുന്നതാണ് പ്രശ്നം ഉണ്ടായിരുന്നത്. ഇല്ല, വളരെ അപൂർവം ആളുകൾക്ക് മാത്രമാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. പ്രശ്നമുണ്ടാകുന്നവർക്ക് ചില ശാരീരിക പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് അത് പരിഹരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ നല്ല ആഹാര രീതി ആവശ്യമായിട്ട് വേണം. വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് അടങ്ങിയ ആഹാരം ധാരാളമായി കഴിക്കണം. അമിത കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നത് നിർത്തണം. പൊണ്ണത്തടി കുറയ്ക്കണം. അതുപോലെ തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ ഹോർമോൺ വ്യതിയാനങ്ങൾ പരിശോധിക്കുകയും അത് നിയന്ത്രണ വിധേയമാക്കി കൊണ്ടുവരികയും ചെയ്യണം. കൃത്യമായ എക്സസൈസ് ഉണ്ടാവണം. കൃത്യമായ ഉറക്കം നിങ്ങൾക്കുണ്ടാവണം. നിശ്ചയമായും 3 ലിറ്റർ ശുദ്ധജലം ദിവസവും നിങ്ങൾ കുടിക്കണം. അത് പല ആളുകളും മരുന്ന് കഴിക്കാനോ അല്ലെങ്കിൽ ആഹാരം ഇറങ്ങിപ്പോകാനോ അല്പമാത്രം വെള്ളം കുടിക്കും. അങ്ങനെ ശുദ്ധജലം വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഈ വിഷയത്തിൽ വൈറ്റമിൻ്റെയും മിനറൽസിൻ്റെയും ഡെഫിഷ്യൻസി പരിഹരിക്കണം. അതൊരു പ്രധാന കാരണമാണെന്നറിയണം. വൈറ്റമിൻ ഡി കുറയുന്നതുകൊണ്ട് പ്രശ്നമുണ്ടാകും. അതുപോലെ മിനറൽസ്, കാൽസ്യം കുറയുന്നതുകൊണ്ട്, അയൺ കുറയുന്നതുകൊണ്ട് ഒക്കെ പ്രശ്നമുണ്ടാകും. അതിനെന്താണ് കഴിയുക? ഇതിനെല്ലാം ടാബ്ലറ്റ് എടുക്കുകയല്ല ചെയ്യേണ്ടത്. നെല്ലിക്ക, കറിവേപ്പില, മുരിങ്ങയില, ഇലക്കറികൾ ധാരാളമായിട്ട് കഴിക്കുക. ഭക്ഷണത്തിൽ ഫ്രൂട്ട്സ് ഉൾപ്പെടുത്തുക, അതായത് പുളിയുള്ള പഴങ്ങൾ കൂടുതലായി ഉൾപ്പെടുത്തുക. അങ്ങനെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുകയും ശരിയായ വിശ്രമം, 6 മണിക്കൂർ മുതൽ 7 മണിക്കൂർ വരെയെങ്കിലും ഉറക്കം, അത് 6 മണിക്കൂറും മതിയാവും. ഉറക്കമുണ്ടാവണം, കൃത്യമായ ഉറക്കം ഉണ്ടാവണം. കിടന്നാൽ പോരാ, ഉറക്കം കിട്ടണം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾക്ക് ക്ഷീണം ഉണ്ടാവുകയരുത്. ക്ഷീണം ഉണ്ടാകുന്നെങ്കിൽ നിങ്ങളുടെ ഉറക്കം മതിയായിരുന്നില്ല. നിങ്ങൾ വൈകിട്ട് കഴിച്ച ആഹാരം വളരെ കൂടുതലായി പോയിട്ടുണ്ടാവും. നിങ്ങൾ കഴിച്ച ആഹാരം വളരെ വൈകിയായിരിക്കും കഴിച്ചത്. അതുകൊണ്ട് രാവിലെ ക്ഷീണം ഉണ്ടാവരുത്. ഇത്തരം കാര്യങ്ങൾ ദിവസവും 1/2 മണിക്കൂറെങ്കിലും വെയിൽ കൊള്ളാൻ ശ്രമിക്കുക. ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ, ഈ ആഹാര രീതികൾ പാലിച്ചാൽ വളരെ എളുപ്പത്തിൽ ഈ പ്രശ്നം പരിഹരിക്കാം. ഇതിനുവേണ്ടി ആർത്തവ അവധിയല്ല പരിഹാരം, ആർത്തവ ക്രമക്കേടുകൾ പരിഹരിക്കുകയാണ് വേണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ വിവിധ ഗ്രൂപ്പുകളിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ഇത് ഷെയർ ചെയ്യുക. ധാരാളം ആളുകൾ ഇതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. അതുകൊണ്ടാണ് അവധിക്ക് വേണ്ടിയുള്ള ഈ മുറവിളി ഉയർന്നു വരുന്നത്. നിങ്ങൾ ഒരു മാതാവാണെങ്കിൽ, ഒരു പെൺകുട്ടിയാണെങ്കിൽ തീർച്ചയായും ഈ പ്രശ്നത്തെ ഗൗരവമായി കാണുകയും ഇത് കുറേ നാളുകൾക്ക് ശേഷം പല ഭവിഷ്യത്തുകളും ഉണ്ടാക്കാൻ സാധ്യതയുള്ളതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കണം. ഇതൊരു സ്വാഭാവിക ജീവിത ക്രമമായി ആർത്തവത്തെ മാറ്റിയെടുക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.